Welcome to BSC Complementary Physics, Semester 4, Class number 24, Microwave Spectrometer. Microwave Spectrometer. And this is from chapter Spectroscopic Techniques. Microwave Spectrometer. And this is the block diagram of a microspectrometer. You look here. The block diagram of a microwave spectrometer is shown in the figure. What are the different parts? The first one is a klystron tube, klystron, which is the source of microwave. And there is a sample inlet in a waveguide. The waves can be transmitted through the waveguide. And there is a crystal detector at the end. And below there is a power supply, an oscilloscope, and amplifier. These are the parts of a microwave spectrometer. The diagram is the schematic diagram of a simple microwave spectrometer. ഒരു മൈക്രോവേവ് സ്പെക്ട്രോമീറ്ററിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഈ ഡയഗ്രത്തിൽ കാണിച്ചിരിക്കുന്നത്. എല്ലാം ബ്ലോക്കായിട്ട് നമ്മൾ കാണിച്ചിരിക്കുകയാണ്. സോ ദ ഡിവൈസ് ഇസ് എ കോംപ്ലിക്കേറ്റഡ് വൺ, എ ലെങ്തി വൺ നമ്മൾ ബ്ലോക്കിലായിട്ട് കാണിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ ക്ലിസ്ട്രോൺ എന്ന് പറയും. ക്ലിസ്ട്രോൺ ട്യൂബാണ്. അത് ഈ മൈക്രോവേവ് ഉണ്ടാക്കുന്നൊരു സോഴ്സാണ്. താഴെ അതിനുള്ള പവർ സപ്ലൈ കൊടുക്കും. ഒരു ഓസിലോസ്കോപ്പ് അറേഞ്ച്മെൻ്റ് ഉണ്ട്. ഒരു ആംപ്ലിഫയർ ഉണ്ട്. സിഗ്നൽ അതിൻ്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ ഒരു ആംപ്ലിഫയർ ഉണ്ട്. സിഗ്നൽ ഡിറ്റക്റ്റ് ചെയ്യാൻ ഒരു ക്രിസ്റ്റൽ ഡിറ്റക്ടറുണ്ട്. പിന്നെ മൈക്രോവേവിനെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ട്രാൻസ്മിറ്റ് ചെയ്യാൻ ഒരു വേവ് ഗൈഡുണ്ട്. വേവ് ഗൈഡ്. ആ വേവ് ഗൈഡിനുള്ളിലാണ് നമ്മൾ ഈ മൈക്രോവേവ് സ്പെക്ട്രോസ്കോപ്പി അല്ലെങ്കിൽ ഈ സ്റ്റഡി ചെയ്യേണ്ട വസ്തുക്കൾ ആ വേവ് ഗൈഡിനകത്ത് ഉള്ളിലേക്ക് കൊടുക്കും. അതിന് പ്രത്യേക സാമ്പിൾ ഇല്ലറ്റുണ്ട്. ഇതാണ് ഡയഗ്രാം. അപ്പോൾ നമുക്ക് ഈ ഡയഗ്രത്തിലെ ഓരോ പാർട്ടും എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഈ മൈക്രോവേവ് സ്പെക്ട്രോമീറ്ററിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്. ഓരോ പാർട്ടും എന്തൊക്കെയാണ്, എന്താണ് ക്ലിസ്ട്രോൺ, വാട്ട്സ് പർപ്പസ് ഓഫ് വേവ് ഗൈഡ്, വാട്ട് ഈസ് ക്രിസ്റ്റൽ ഡിറ്റക്ടർ, ആൻഡ് വാട്ട് കൈൻഡ് ഓഫ് പവർ സപ്ലൈ വി യൂസ്, ഓസിലോസ്കോപ്പ്, the purpose of amplifier, etc. we discuss in this small essay type question. You see, microwave spectrometer. The first one is source. High pressure gaseous discharge tube known as klystron is the source of radiation. As a klystron valve emits radiation of very narrow frequency range called monochromatic, it acts as its own monochromator. Furthermore, the frequency of the emitted radiation depends on the voltage that is applied to the klystron tube. As the voltage is varied over a given range, the emitted radiation can be made to sweep through the region of the microwave spectrum. ഇപ്പോൾ മൈക്രോവേവിൻ്റെ സോഴ്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ക്ലിസ്ട്രോൺ ട്യൂബാണ്. ഇതൊരു ഹൈ പ്രഷർ ഡിസ്ചാർജ് ട്യൂബാണ്. സാധാരണ കാതോടൊക്കെ ആണെങ്കിൽ നമ്മൾ ലോ പ്രഷർ ഡിസ്ചാർജ് ട്യൂബാണ് ഉപയോഗിക്കുന്നത്. ഇതൊരു ഹൈ പ്രഷർ ഗേഷ്യസ് ഡിസ്ചാർജ് ട്യൂബാണ് ക്ലിസ്ട്രോൺ ട്യൂബ്. അപ്പോൾ റേഡിയേഷൻ എമിറ്റ് ചെയ്യുമ്പോൾ അതിന് നമുക്കൊരു പർട്ടിക്കുലർ വേവ് ലെങ്തിൽ, ഒരു ഷാർപ്പ് വേവ് ലെങ്തിൽ കൊണ്ടുവരാം. അപ്പോൾ ഒരു മോണോക്രോമാറ്റൈസറിൻ്റെ പർപ്പസുകൾ ഇവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഒരു മോണോക്രോമാറ്റർ, ഒരു പർട്ടിക്കുലർ വേവ് ലെങ്ത്, അതിലേക്ക് നമുക്ക് ക്ലിസ്റ്റർ ട്യൂബിൽ നിന്ന് ഈ മൈക്രോവേവിനെ കൊണ്ടുവരാവുന്നതാണ്. The frequency of the emitted radiation depends on the voltage that is applied to the Klystron tube. ഈ ഉണ്ടാകുന്ന ഈ മൈക്രോവേവിൻ്റെ ഫ്രീക്വൻസി ആ ക്ലിസ്ട്രോൺ ട്യൂബിൽ നമ്മൾ കൊടുക്കുന്ന വോൾട്ടേജിനെ ആശ്രയിച്ചിരിക്കും. ആസ് വോൾട്ടേജ് ഇസ് വേരിഡ് ഓവർ എ ഗിവൺ റേഞ്ച്, ഒരു പ്രത്യേക റേഞ്ചിൽ ഈ വോൾട്ടേജ് വേരി ചെയ്താൽ ദ എമിറ്റഡ് റേഡിയേഷൻ ക്യാൻ ബി മേഡ് ടു സ്വീപ്പ് ത്രൂ ദ റീജിയൻ ഓഫ് ദി മൈക്രോവേവ് സ്പെക്ട്രം. അപ്പോൾ നമുക്ക് ഏത് പർട്ടിക്കുലർ വേവ് ലെങ്തിലാണ് അല്ലെങ്കിൽ ഫ്രീക്വൻസിയിലാണ് ഇത് വേണ്ടത്, അത് ഈ ട്യൂബ് ഓപ്പറേറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് മൈക്രോവേവിനെ പ്രൊഡ്യൂസ് ചെയ്യുക. അതാണ് ഫസ്റ്റ് പാർട്ട്, സോഴ്സ്. Second part is beam direction. ആ ബീം എങ്ങനെ നമ്മൾ കൊണ്ടുവരിക,
അതിന് നമ്മൾ വേവ് ഗൈഡ് ഉപയോഗിക്കുന്നത്. The radiation emitted by clustron cannot be bundled with mirrors, cannot be handled with mirrors and lenses. ഈ മൈക്രോവേവിൽ നമുക്ക് ലെൻസും മിറേഴ്സും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ബട്ട് ക്യാൻ ബി അഡ്വാൻറ്റേജസ്ലി ട്രാൻസ്മിറ്റഡ് ത്രൂ ഹോളോ മെറ്റാലിക് കണ്ടക്ടേഴ്സ് of such geometry that the electric and magnetic fields can be utilized to the great extent. അപ്പോൾ ഇത് നമുക്ക് മിറേഴ്സ് അല്ലെങ്കിൽ ലെൻസസ് കൊണ്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന കിരണങ്ങളല്ല ഈ മൈക്രോവേവ് എന്ന് പറയുന്നത്. അത് നമ്മൾ മെറ്റാലിക് കണ്ടക്ടേഴ്സ്, വേവ് ഗൈഡ് എന്ന് പറയും, ഹോളോ മെറ്റാലിക് കണ്ടക്ടേഴ്സ്, വേവ് ഗൈഡ്, അതിനകത്ത് കൂടി നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യും. ഇലക്ട്രിക് ഫീൽഡ് മാഗ്നറ്റിക് ഫീൽഡ് ഒക്കെ അറേഞ്ച് ചെയ്ത് അതിന് നമുക്ക് കൊണ്ടുവരാവുന്നതാണ് മൈക്രോവേവിനെ. അതിനാണ് വേവ് ഗൈഡ് ഉപയോഗിക്കുന്നത്. ദീസ് ആർ നോൺ ആസ് വേവ് ഗൈഡ്സ്. ഈ മൈക്രോവേവിനെ നമ്മൾ ഈ റെക്റ്റാങ്കുലർ പൈപ്പിലൂടെയാണ്, മെറ്റൽ പൈപ്പിലൂടെയാണ് കടത്തിക്കൊണ്ടുവരുന്നത്. അത്തരം ഈ മെറ്റാലിക് പൈപ്പുകളെ വിളിക്കുന്ന ഒരു വേവ് ഗൈഡ്. വേവ് ഗൈഡ് ഒരു വലിയൊരു ടോപ്പിക്കാണ്, MSc ക്ലാസ്സിലേക്ക് പഠിക്കുന്നതാണ് വേവ് ഗൈഡ്സ്. These wave guides are hollow tubes of copper or silver of rectangular cross section inside which the radiation is confined. In order to maintain the direction of the beam as well as its focusing, the wave guide may be bent or tapped. വേവ് ഗൈഡിനെ നമുക്ക് ബെൻഡ് ചെയ്യാം അല്ലെങ്കിൽ ടാപ്പ് ചെയ്യാം, അതിൻ്റെ ഷേപ്പൊക്കെ മാറ്റിയെടുക്കാം. ദ വേവ് ഗൈഡ്സ് ആർ, അതിൻ്റെ ഷേപ്പ് മാറ്റിയെടുക്കാം, നമുക്ക് ടാപ്പ് ചെയ്യാം. ദ വേവ് ഗൈഡ്സ് ആർ ജനറലി ഇവാക്യുവേറ്റഡ് ബിക്കോസ് എയർ അബ്സോർബ്സ് റേഡിയേഷൻ കൺസിഡറബിളി. വേവ് ഗൈഡ് ആ പൈപ്പ് ഇവാക്യുവേറ്റ് ചെയ്തതായിരിക്കും, വായു നീക്കം ചെയ്തത് ആയിരിക്കും. കാരണം ഈ വായു ഈ മൈക്രോവേവിനെ അബ്സോർബ് ചെയ്യും. അത് ഒഴിവാക്കാൻ വേണ്ടി വായു നീക്കം ചെയ്ത ട്യൂബുകളായിരിക്കും വേവ് ഗൈഡുകൾ. Now comes the third part, sample and sample space. ആ വേവ് ഗൈഡിനുള്ളിലേക്കാണ് നമ്മൾ സാമ്പിള്, ഈ മൈക്രോവേവ് സ്പെക്ട്രം സ്റ്റഡി ചെയ്യേണ്ട സാമ്പിൾ, അനലൈസ് ചെയ്യേണ്ട സാമ്പിൾ നമ്മൾ അഡ്മിറ്റ് ചെയ്യുക. ദ സാമ്പിൾ ഈസ് പ്ലേസ്ഡ് ഇൻ ദി ഇവാക്യുവേറ്റഡ് വേവ് ഗൈഡ് വിച്ച് ഈസ് ക്ലോസ്ഡ് at both ends by the mica windows. അപ്പോൾ അത് ഈ വേവ് ഗൈഡിന് ഉള്ളിലേക്ക് നമുക്ക് ഇത് അഡ്മിറ്റ് ചെയ്യാം സാമ്പിളിനെ. റൗണ്ട് ഹോൾസ് ആർ മെയ്ഡ് ഇൻ ദ ട്യൂബ് ഫോർ ഇവാക്യുവേറ്റിംഗ് പർപ്പസ് ആൻഡ് ഫോർ ദി introduction of the gas under test. The pressure of the gas is adjusted to make absorption lines sharp. ഇപ്പോൾ നമ്മൾ ഈ സ്റ്റഡി ചെയ്യേണ്ട ഗ്യാഷ്യസ് രൂപത്തിലുള്ള വസ്തുവാണെങ്കിൽ അത് അഡ്മിറ്റ് ചെയ്യണം, പ്രഷർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ദ സാമ്പിൾ മസ്റ്റ് ബി ഇൻ ഗ്യാഷ്യസ് സ്റ്റേറ്റ്. സാമ്പിൾ വാതക അവസ്ഥയിലായിരിക്കണം, ഗ്യാഷ്യസ് സ്റ്റേറ്റ് ഫോർ ദി സ്റ്റഡി ഓഫ് മൈക്രോവേവ് റീജിയൻ. ദ പ്രഷർ ഓഫ് ദി ഓർഡർ ഓഫ് 0.01 millimeter mercury ഈസ് നീഡഡ് ഫോർ അബ്സോർപ്ഷൻ സ്പെക്ട്രം. അപ്പോൾ അതിനകത്തുള്ള പ്രഷർ 0.001 millimeter mercury പ്രഷർ ആയിരിക്കണം. Many solid or liquid substances can be studied by the microwave techniques provided their vapor pressures are above 0.01 millimeter mercury. അപ്പോൾ ഈ വേപ്പർ പ്രഷേഴ്സ് ഏകദേശം 0.01 millimeter mercury പ്രഷറുള്ള മിക്കവാറും വസ്തുക്കളെ ഈ മൈക്രോവേവ് സ്പെക്ട്രോസ്കോപ്പിക് ടെക്നിക്ക് വെച്ച് നമുക്ക് പഠിക്കാം. അപ്പം അതിൻ്റെ ഒരു യൂസ് അല്ലെങ്കിൽ അതിൻ്റെ പ്രിൻസിപ്പിൾ ഒരു പാർട്ടാണത്. അടുത്തത് നമ്മൾ പഠിക്കുന്നത് നാലാമത്തെ പാർട്ട് ഡിറ്റക്ടർ എന്ന് പറയും. ഡിറ്റക്ടർ നമ്മൾ പഠിച്ച ഡിറ്റക്ടർ കാണിച്ചിട്ടുണ്ട്. ഈ വരുന്ന വേവ്സിനെ എടുക്കണം, അതിനുവേണ്ടിയാണ്. എ കോഴ്സ് ക്രിസ്റ്റൽ ഈസ് ജനറലി യൂസ്ഡ് ആസ് എ ഡിറ്റക്ടർ. ഒരു കോഴ്സ് ക്രിസ്റ്റലാണ് ഡിറ്റക്ടറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇറ്റ് ഈസ് മൗണ്ടഡ് ഓൺ എ കാർട്രിഡ്ജ് മെയ്ഡ് അപ്പ് of tungsten whisker held in point contact with the crystal. അപ്പോൾ ക്രിസ്റ്റലുമായിട്ട് ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു ടങ്സ്റ്റൺ വിസ്കറിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഒരു കാർട്രിഡ്ജ് ഉണ്ട്, അവിടെയാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇനി അഞ്ചാമത്തെ പാർട്ട് സ്പെക്ട്രം അനലൈസർ. ഇറ്റ് കൺസിസ്റ്റ് ഓഫ് an amplifier and an indicator which may be either
എ കാഥോഡ് ഓസിലോഗ്രാഫ് CR എന്ന് പറയും, ഓർ എ പിൻ ആൻഡ് ഇങ്ക് റെക്കോർഡർ, റെക്കോർഡ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ECG റെക്കോർഡ് ചെയ്തില്ലേ, അതുപോലുള്ള ഡിവൈസ്. The vibrations emitted by the quartz crystal produce an electrical signal which is amplified and then displayed as a pattern on an oscilloscope screen or as a recording chart by the pin and ink recorder. അപ്പോൾ നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത് ഒരു CRO സ്ക്രീനിലായിരിക്കും. CRO സ്ക്രീനിൽ ഔട്ട്പുട്ട് ഗ്രാഫിക്കലായിട്ട് കിട്ടും. അത് വേണ്ടെങ്കിൽ നമുക്ക് ഒരു ഫോട്ടോഗ്രാഫ്, ഒരു സ്പെക്ട്രോഗ്രാഫ് രൂപത്തിൽ ഈ സിഗ്നലെല്ലാം ഈ റെക്കോർഡ് ചെയ്ത് വരച്ച് നമുക്ക് കിട്ടും. പാറ്റേൺ ഡിസ്പ്ലേഡ് ആസ് എ പാറ്റേൺ ഓൺ എൻ ഓസിലോസ്കോപ്പ് സ്ക്രീൻ ഓർ ആസ് എ റെക്കോർഡിംഗ് ചാർട്ട്, ഒരു ചാർട്ടായിട്ട് വരച്ച്, ഒരു പിന്നാലിക്ക് റെക്കോർഡർ വെച്ച് വരച്ച് നമുക്ക് കിട്ടും. എ സ്കെച്ച് ഓഫ് സിമ്പിൾ മൈക്രോവേവ് സ്പെക്ട്രോമീറ്റർ ഈസ് ഷോൺ ദി ഫിഗർ. അപ്പോൾ മൈക്രോ സ്പെക്ട്രോമീറ്ററിൻ്റെ പടമാണ് നമ്മൾ ആദ്യമേ കണ്ടത്. അത് നോക്കിയിട്ട് ഈ 5 ഭാഗങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. ഇനി വർക്കിംഗ് ആയിട്ട് നമുക്കൊരു ചെറിയ പാരഗ്രാഫ് കൂടി പറയാം. വർക്കിംഗ് monochromatic radiations of various wavelengths or frequency in the microwave region emitted by klystron valve are allowed to pass through the sample space containing gaseous sample of the material under investigation. നമുക്ക് ഈ മോളിക്കുലർ സ്ട്രക്ചർ പഠിക്കേണ്ട വസ്തു നമ്മൾ സാമ്പിൾ കണ്ടെയ്നറിൽ ആ വേവ് ഗൈഡിനകത്തുള്ളിൽ വെച്ചിരിക്കും. അതിനകത്ത് കൂടിയാണ് ക്ലിസ്ട്രോൺ ട്യൂബ് എമിറ്റ് ചെയ്യുന്ന വേവ്സ്, മൈക്രോവേവ് സഞ്ചരിക്കുന്നത്. ദ റേഡിയേഷൻസ് ആർ മെയ്ഡ് ടു പാസ് ത്രൂ ദി വേവ് ഗൈഡ്. റേഡിയേഷൻസ് വേവ് ഗൈഡിലൂടെ സഞ്ചരിക്കും. then the radiations are received by the quartz crystal kept at the far end of the wave guide. വേവ് ഗൈഡിൻ്റെ അങ്ങേയറ്റത്തുള്ള കോട്സ് ഡിറ്റക്ടറിലാണ് ഇത് വന്ന് വീഴുന്നത്. സാമ്പിളിലൂടെ കടന്നു വരുന്ന മൈക്രോവേവ് വന്ന് വീഴുന്നത് ആ ഡിറ്റക്ടറിലാണ്, കോട്സ് ഡിറ്റക്ടറിൽ. ഇറ്റ് വൈബ്രേറ്റ്സ് ആൻഡ് പ്രൊഡ്യൂസസ് ആ ഇലക്ട്രിക്കൽ സിഗ്നൽ വിച്ച് ഇസ് ആംപ്ലിഫൈഡ് by the amplifier and then displayed as a recording chart or as a pattern on an oscilloscope. അപ്പോൾ ഈ മൈക്രോവേവ് വന്ന് ഈ ക്രിസ്റ്റലിൽ പതിക്കുമ്പോൾ ഇലക്ട്രിക്കൽ സിഗ്നൽ ഉണ്ടാകും. ആ ഇലക്ട്രിക്കൽ സിഗ്നൽ റെക്കോർഡ് ചെയ്യും. ഓസിലോസ്കോപ്പിൽ റെക്കോർഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് പാറ്റേൺ ആയിട്ട് പേപ്പറിൽ വരച്ച് റെക്കോർഡ് ചെയ്ത് കിട്ടും. This enables the determination of frequency or range of frequencies of the desired microwave radiation. വരുന്ന റേഡിയേഷൻ്റെ ഫ്രീക്വൻസിയും മറ്റു കാര്യങ്ങളും ഈ ചാർട്ട് നമ്മൾ അനലൈസ് ചെയ്താൽ കിട്ടും. ബൈ ചേഞ്ചിങ് ദ ഫ്രീക്വൻസി ഓഫ് ദി ഓസിലേറ്റർ ആൻഡ് ഒബ്സർവിങ് ദി ഇൻറ്റൻസിറ്റി ഓഫ് ട്രാൻസ്മിറ്റഡ് ബീം, മൊമെൻ്റ് ഓഫ് ഇനർഷ്യ ആൻഡ് ഇന്റർ ന്യൂക്ലിയർ ഡിസ്റ്റൻസ് അപ് ടു ±0.0002 ആങ്സ്ട്രോം ക്യാൻ ബി കാൽക്കുലേറ്റഡ്. അപ്പോൾ ഇന്റർ ഡിസ്റ്റൻസ് ഓർ ഇന്റർമോളിക്കുലർ ഡിസ്റ്റൻസ്, അതുപോലെ ഇൻറ്റൻസിറ്റി ഓഫ് ദി ട്രാൻസ്മിറ്റഡ് ബീം, മൊമെൻ്റ് ഓഫ് ഇനർഷ്യ, മോളിക്യൂളിൻ്റെ മൊമെൻ്റ് ഓഫ് ഇനർഷ്യ, ഇവയെല്ലാം ആ ചാർട്ട് പാറ്റേൺ, ഓസിലോസ്കോപ്പ് പാറ്റേൺ നോക്കി നമുക്ക് നിർണ്ണയിക്കാം. ഇന്റർന്യൂക്ലിയർ ഡിസ്റ്റൻസ് അപ് ടു 0.0002 ആങ്സ്ട്രോം വരെ ഇത് വെച്ച് കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യനായിട്ട് എസ് ആയിട്ട് ചോദിക്കുന്നതാണ്. With a first question, essay question, essay type question. With a neat diagram, explain the construction and action of a microwave spectrometer. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ എസ്സേ ടൈപ്പിൽ പഠിക്കുക. അതിൻ്റെ ക്വസ്റ്റ്യൻ ഇങ്ങനെ വായിക്കാം. വിത്ത് എ നീറ്റ് ഫിഗർ എക്സ്പ്ലെയിൻ ദ കൺസ്ട്രക്ഷൻ ആൻഡ് ആക്ഷൻ ഓഫ് എ മൈക്രോവേവ് സ്പെക്ട്രോമീറ്റർ. അപ്പോൾ ഇത് ചോദിച്ചാൽ നമ്മൾ ആ പടം വലിച്ച് 5 കാര്യങ്ങളും വർക്കിങ്ങും എഴുതണം. അടുത്ത ഡ്രോ ദി ഡയഗ്രാം ഓഫ് എ മൈക്രോവേവ് സ്പെക്ട്രോമീറ്റർ, ഗിവ് ഇറ്റ്സ് പ്രിൻസിപ്പിൾ. ആ ഡയഗ്രാം നമ്മൾ കണ്ടതാണ് പ്രിൻസിപ്പിൾ അത് വായിച്ചാൽ മനസ്സിലാകും. എങ്കിലും പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നതാണ് പ്രിൻസിപ്പിൾ. മൈക്രോവേവ്സ് ആർ യൂസ്ഡ് ടു സ്റ്റഡി ദ സ്ട്രക്ചർ ഓഫ് മോളിക്യൂൾസ് ഓഫ് ഡിഫറെൻറ്റ് സബ്സ്റ്റൻസസ്. ഇന്റർന്യൂക്ലിയർ ഡിസ്റ്റൻസസ് അപ് ടു 0.0002 ആങ്സ്ട്രം ക്യാൻ ബി സ്റ്റഡിഡ് യൂസിങ് ദിസ്. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾ. മൈക്രോവേവ് സബ്സ്റ്റൻസിലൂടെ പോകുമ്പോൾ ചില ഫ്രീക്വൻസി അബ്സോർബ് ചെയ്യും, മറ്റുള്ളവ എമിറ്റ് ചെയ്യും. അബ്സോർബിങ് ഫ്രീക്വൻസി നമുക്ക് കണ്ടുപിടിക്കാം. അതിലൂടെ ഈ ന്യൂക്ലിയർ ഡിസ്റ്റൻസ് അല്ലെങ്കിൽ മോളിക്യുലർ സ്റ്റഡി അത് നമുക്ക് നടത്താൻ സാധിക്കും. ഇതാണ് അതിൻ്റെ പ്രിൻസിപ്പിൾ.
That is all with your 24th lecture on semester 4 paper. Thank you very much.